ആദ്യത്തെ 13 വർഷക്കാലം പുണ്യനിബിതങ്ങൾ സ്വഹാബികളെ പഠിപ്പിച്ചത് പ്രപഞ്ച സൃഷ്ടിപ്പിലൂടെ സൃഷ്ടാവിനെ പഠിക്കാനാണ്. അന്ന് നിസ്കാരം നിർബന്ധമല്ല. ആദ്യത്തെ 13 കൊല്ലം ഫർദ് നിസ്കാരമില്ല. നോമ്പ് നിർബന്ധാക്കിയോ? ഇല്ല. സകാത്ത് നിർബന്ധമുണ്ടോ? ഇല്ലായിരുന്നു. ഹജ്ജുണ്ടോ? ഹജ്ജൊക്കെ 22-ാം കൊല്ലത്താ. തങ്ങൾ വഫാത്താകുന്നതിൻ്റെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഹജ്ജ് നിർബന്ധമാകുന്നത്. നിസ്കാരം നിർബന്ധമാകുന്നത് 13 കൊല്ലം കഴിഞ്ഞിട്ടാ. നിബിതങ്ങൾ നിസ്കരിക്കുമായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുസ്ലിമീങ്ങൾ നിസ്കാരമുണ്ടോ? ഇല്ല. എന്തേ കാരണം എന്നറിയോ? ഞങ്ങൾക്ക് പറയാം അവരോട്, നിങ്ങൾ സ്വകാര്യമായിട്ട് നിസ്കരിച്ചോളൂ, ശത്രുക്കൾ ആക്രമിക്കുന്നു ശരി തന്നെയാണ്, പക്ഷെ നിങ്ങൾ സ്വകാര്യമായിട്ട് നിസ്കരിച്ചോളൂ, പറയാം. നിങ്ങളുടെ മുതലാളിമാർ സക്കാത്ത് കൊടുത്തോളൂ, പറയാം. നോമ്പെടുത്തൂടെ? ആരെങ്കിലും അറിയോ നോമ്പെടുത്താൽ മക്കയിൽ? പക്ഷേ നിബിതങ്ങൾ സ്വഹാബികൾക്ക് മക്കയിൽ ഒന്നും നിർബന്ധമാക്കിയില്ല. എന്തേ പഠിപ്പിച്ചു കൊടുത്തെന്നറിയോ? അള്ളാഹു ആരാണ്, ആരാണ് പടച്ചവൻ, ആരാണ് നമ്മളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്, ആ രക്ഷിതാവിന്റെ അളമത്ത്, അള്ളാഹുവിന്റെ മഹത്വം, ഇത് മനസ്സിലാക്കി കൊടുക്കലാണ് 13 കൊല്ലത്തെ ദഅവത്ത്. 87 സൂറകൾ ഖുർആനിൽ ഇറങ്ങിയത് മക്കയിലാണ്. ആ ഒരൊറ്റ സൂറയിലും നിസ്കാരത്തിന്റെ മസല കാണൂല, അനന്തരാവകാശ നിയമം കാണൂല, നോമ്പിന്റെ മസലയില്ല, ഇതില് സകാത്തിന്റെ മസലയില്ല, മദ്യം നിരോധിച്ചിട്ടില്ല. അപ്പോഴേ 13 കൊല്ലം 87 സൂറ, ബാക്കി 27 മദീന സൂറയിലാണ് നിസ്കാരത്തിന്റെ മസല കാണുക. തയമ്മത്തെ കുറിച്ച് അവിടെയാ പറയുന്നത്, കടബാധ്യതകൾ എങ്ങനെ നിങ്ങൾ നിർവഹിക്കണമെന്ന് പഠിപ്പിച്ചത് അവിടെയാണ്. അനന്തര സ്വത്തെന്താണ്, അതെങ്ങനെയാ വിഹിതിക്കേണ്ടത്, മദിനി സൂറയിലാ കാണുക, സൂറത്തുൽ ബഖറയിൽ കാണും. എല്ലാ നിയമങ്ങളും ഇറങ്ങുന്നത് മദീന കാലഘട്ടത്തിലാണ്. മക്കാ കാലഘട്ടം നിയമങ്ങളില്ല. എന്തേ അവിടെ നടന്നെന്നറിയോ? അള്ളാഹു ആരാണ്, ആകാശം കാണുന്നില്ലേ, ഒട്ടകത്തിലേക്ക് നോക്കുന്നില്ലേ, കാർമേഘങ്ങൾ കാണുന്നില്ലേ, ചെടികളും മരങ്ങളും പൂത്തുലയാൻ വേണ്ടി കാറ്റുകളെ പരാഗണം ചെയ്യുന്നതായി അല്ലാഹു പറഞ്ഞേച്ചില്ലേ? വഅർസൽന റിയാഹ ലവാഖ, പോളിനേറ്റിംഗ് വിൻഡ്സ്, കാറ്റിലൂടെയാണ് പോളിനേഷൻ നടക്കുന്നത്, പരാഗണം നടക്കുന്നത്. ഇതൊക്കെ പഠിപ്പിച്ചത് മക്കയിലാണ്.